വിജിലൻസ് മുൻ മേധാവി ജേക്കബ് തോമസ് ബിനാമിയാണെന്ന് എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി. ബിനാമി സ്വത്ത് കൈവശം വെച്ച കേസിൽ ജേക്കബ് തോമസിനെ ബിനാമിദാർ എന്നാണ് കോടതി വിശേഷിപ്പിച്ചത്. എറണാകുളം സ്വദേശി നൽകിയ പരാതിയിലാണ് കോടതിയുടെ പരാമർശം. കൂടുതൽ വിവരങ്ങളുമായി ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, കോടതിയിൽ നിന്ന് ഇത്തരമൊരു പരാമർശം അതീവ ഗുരുതരമാണ്. എന്താണ്, ഏത് സാഹചര്യത്തിലാണ് കോടതിയുടെ ഈ പരാമർശം ഉണ്ടാകുന്നത്? എന്താണ് ഈ കേസിന്റെ തീർപ്പ്? ഗോപി, മുൻ ഡി ജി പി, മുൻ വിജിലൻസ് ഡയറക്ടർ, നിലവിൽ ഡി ജി പി ആയിട്ടുള്ള ജേക്കബ് തോമസിനെതിരെയാണ് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി അതീവ ഗുരുതരമായ പരാമർശം ഉന്നയിക്കുന്നത്. ജേക്കബ് തോമസ് ബിനാമിയാണ് എന്നാണ് കോടതി കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ അത്തരം ഒരു പരാമർശം വിധിന്യായത്തിൽ തന്നെ പുറപ്പെടുവിക്കുന്നത്. എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് വിധിന്യായത്തിലെ ഗുരുതരമായ പരാമർശം. ബിനാമി സ്വത്ത് കൈവശം വെച്ച കേസിൽ ജേക്കബ് തോമസ് ബിനാമിദാർ എന്നാണ് കോടതി പരാമർശിച്ചിരിക്കുന്നത്. എറണാകുളം സ്വദേശി ടി ആർ വാസുദേവൻ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇത്തരത്തിലുള്ള അതീവ ഗുരുതരമായ പരാമർശം വരുന്നത്. തമിഴ്നാട്ടിലെ വിരുദുനഗർ ജില്ലയിലെ രാജപാളയം സേത്തൂർ വില്ലേജിൽ വെളിപ്പെടുത്താത്ത 50 ഏക്കർ ഭൂമി, 17 ഹെക്ടറിലധികം ഭൂമി ജേക്കബ് തോമസിന് ഉണ്ട് എന്നാണ് പരാതിക്കാരൻ പറയുന്നത്. ഇത് പ്രകാരം ഈ ഭൂമി ഒരു വ്യാജ കമ്പനിയുടെ ഇസ്ര അഗ്രോടെക് സിസ്റ്റംസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഡയറക്ടർ എന്ന പേരിലാണ് ജേക്കബ് തോമസ് വിൽപ്പന കരാറിൽ ഏർപ്പെട്ടത്. എന്നാൽ ഈ കമ്പനിക്ക് ഇങ്ങനെ ഒരു ഡയറക്ടർ ഇല്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, അതായത് ഈ മേൽവിലാസം വ്യാജമാണ് എന്നും കോടതി കണ്ടെത്തുന്നു. ജേക്കബ് തോമസ് ബിനാമി തന്നെ ഈ ഇടപാട് ബിനാമി ഇടപാടാണ് എന്നും വളരെ വ്യക്തമായി ഈ ഉത്തരവിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഹർജി മജിസ്ട്രേറ്റ് കോടതി തീർപ്പാക്കുകയാണ് ചെയ്തത്. കാരണം മജിസ്ട്രേറ്റ് കോടതിക്ക് ഈ കേസിൽ മുന്നോട്ട് പോകാനാവില്ല, ജേക്കബ് തോമസിനെതിരെ നടപടിയുമായി മുന്നോട്ട് പോകാനാവില്ല. കാരണം അതിന് ജേക്കബ് തോമസ് സെൻട്രൽ കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥനാണ്, IPS റാങ്കിലുള്ള IPS ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സസിന്റെ അനുമതി വേണം, മുൻകൂർ അനുമതി വേണം, പ്രോസിക്യൂഷൻ അത്തരമൊരു അനുമതി വേണം. എന്നാൽ അത്തരമൊരു അനുമതി പത്രം ഹാജരാക്കാൻ പരാതിക്കാരനായ ടി ആർ വാസുദേവന് കഴിഞ്ഞില്ല. ഒന്ന്, അതുകൊണ്ട് തന്നെ ടി ആർ വാസുദേവന്റെ പരാതിയുമായി കോടതിക്ക് മുന്നോട്ട് പോകാനാവില്ല, ടി ആർ വാസുദേവന് പരാതി നൽകാനാവില്ല എന്നതാണ് കോടതി പറഞ്ഞിരിക്കുന്ന ഇതിന്റെ ന്യായങ്ങളിൽ ഒന്ന്. രണ്ടാമത്തേത്, ഇത്തരമൊരു പരാതി ഏതെങ്കിലും ഒരു പ്രത്യേക കോടതിക്ക് മുന്നിൽ ഉന്നയിക്കേണ്ടത് ഒന്നുകിൽ സർക്കാരാണ്, കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനാണ്, അല്ലെങ്കിൽ സർക്കാർ അതിന്റെ ഉത്തരവിലൂടെയാണ് ഇത്തരമൊരു പരാതി കോടതിക്ക് മുന്നിൽ എത്തിക്കേണ്ടത്. അതായത് നടപടി ആദ്യം തുടങ്ങേണ്ടത് സർക്കാർ തലത്തിലാണ്, കേന്ദ്ര സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ തലത്തിലോ ആണ് എന്നാണ് കോടതി ഈ ഉത്തരവിലൂടെ വ്യക്തമാക്കുന്നത്. പരാതിക്കാരന് ആവശ്യമെങ്കിൽ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സസിനെ സമീപിക്കാം എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ പരാതിക്കാരൻ എറണാകുളം സ്വദേശിയായ ടി ആർ വാസുദേവനാണ്. ടി ആർ വാസുദേവൻ നൽകിയ ഹർജിയിലാണ് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇത്തരമൊരു ഗുരുതരമായ പരാമർശം നടത്തുന്നത്. ഗോപി, ശ്യാമാണ് വിവരങ്ങൾ നൽകിയത്.